ഹായ് എവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കയ്യിലുള്ള പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ഓൺലൈൻ വഴി നമുക്ക് എങ്ങനെ ഒരു പുതിയ ഫോൺ മേടിക്കാം, ഓൺലൈൻ വഴി നമ്മുടെ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് എങ്ങനെ പുതിയ ഫോൺ മേടിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഫോൺ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എത്രത്തോളം സേഫാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത്, നമ്മൾ സേഫാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, എങ്ങനെയാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത് പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാനായിട്ട് ഒട്ടുമിക്ക ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റുകളിലും ഈ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഏത് ഫോണാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഫോണിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ വെബ്സൈറ്റുകളും എല്ലാ ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റുകളിലും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം ഏതിലാണ് നമുക്ക് ഏറ്റവും കുറവായിട്ട് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ആമസോണിലാണ് സെലക്ട് ചെയ്യുന്നത്. ആമസോണിൽ സാംസങ് ഗാലക്സി M12 എന്ന് പറയുന്ന ഫോണാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആമസോണിൽ അതിനിപ്പോൾ കുറച്ച് വിലക്കുറവുണ്ട്, ചെറിയൊരു ഓഫറുണ്ട്. 4GB 64GB വേരിയൻറ്റിന് നിലവിൽ അതിൻ്റെ ശരിക്കുള്ള വില എന്ന് പറയുന്നത് 12,999 ആണ്. ആമസോണിൽ ഇപ്പോൾ ഒരു ഓഫർ പ്രകാരം 9,999 ആണ് അത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതാണ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് മേടിക്കാനായിട്ട് പോകുന്നത്. അത് നമ്മുടെ ഫോണ് പഴയ ഫോൺ എക്സ്ചേഞ്ച് കൂടി ചെയ്യുമ്പോൾ കുറച്ച് പൈസ മാത്രം നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാൻ പോകുന്ന ഫോൺ എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന Poco C3 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോണാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. Poco C3 എന്ന് പറയുന്നത് ഒരു ബേസിക് ഫോണാണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ 7,500 രൂപക്കാണ് ഞാൻ ആ ഫോണ് മേടിക്കുന്നത്. ഇപ്പോൾ ഒരു 6 മാസം സംതിങ് ആയിട്ടുള്ളൂ, 6 മാസം ആവണുള്ളൂ ആ ഫോണ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. ഫോണിന് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, വാറണ്ടി പീരീഡ് ഒന്നും കഴിഞ്ഞിട്ടില്ല, 6 മാസം ആവണുള്ളൂ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ആമസോണിൽ ഈ ഒരു അങ്ങനെ ഒരു ഓഫർ കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. Poco C3 എന്ന് പറയുന്നത് മികച്ചൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന മികച്ച A500 കിട്ടാവുന്ന നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ചൊരു ഫോൺ തന്നെയാണ് Poco C3 എന്ന് പറയുന്നത്. 3GB 32GB വേരിയൻ്റ് ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. 5000mAh ബാറ്ററി, അതുപോലെ തന്നെ 13MP റിയർ ക്യാമറയും 5MP ഫ്രണ്ട് ക്യാമറയൊക്കെ വരുന്നത്. മികച്ചൊരു ഫോൺ തന്നെയാണ്. അതിൻ്റെ 4GB വേരിയൻ്റ് അവൈലബിൾ ആണ്. എനിവേ എൻ്റെ കയ്യിലുള്ളത് 3GB റാം വേരിയൻ്റ് ആണ്. സോ അതാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോണിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഫിസിക്കലായിട്ടുള്ള ഡാമേജ് ആണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. സോഫ്റ്റ്വെയറായിട്ട് കംപ്ലൈൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു Poco C3 എക്സ്ചേഞ്ച് ചെയ്തിട്ട് സാംസങ് ഗാലക്സി M12 ആണ് നമ്മൾ മേടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആമസോണിൽ നമുക്ക് എങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മൾ ആമസോണിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഏത് പ്രൊഡക്റ്റാണ്, ഏത് ഫോണാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് പർച്ചേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സെർച്ച് ചെയ്ത് നമ്മൾ എടുക്കുക. ഞാനിവിടെ സാംസങ് ഗാലക്സി M12 എന്ന് പറയുന്ന ഫോണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു കാണാം എക്സ്ചേഞ്ച് യുവർ ഓൾഡ് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് യുവർ ഫോൺ ടു എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ബ്രാൻഡ് സെലക്ട് ചെയ്യാനായിട്ട് സെലക്ട് ബ്രാൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോൺ ഏത് ബ്രാൻഡാണെന്നുള്ള ഇവിടെ സെലക്ട് ചെയ്യാനായിട്ടുണ്ടാവും. ഞാനിവിടെ Poco C3 എന്ന് പറയുന്നിട്ടുള്ള എൻ്റെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോൺ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണും അതുപോലെ തന്നെ അതിൻ്റെ മോഡൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴത്തെ എക്സ്ചേഞ്ച് ഓഫർ എത്ര രൂപ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ തന്നെ എക്സ്ചേഞ്ച് സർവീസ് ചാർജ് ആയിട്ട് നമുക്കൊരു 100 രൂപ നമ്മളിരുന്ന് ഈടാക്കും എന്നുള്ള ഒരു കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് എൻ്റർ യുവർ IMEI നമ്പർ, ഈ ഫോണിൻ്റെ IMEI നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ IMEI നമ്പർ കിട്ടാനായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ സെറ്റിംഗ്സിൽ പോയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ കീപാഡിൽ നമ്മുടെ ഡയൽ ചെയ്യുന്ന കോൾ ചെയ്യാൻ ഡയൽ ചെയ്യുന്ന കീപാഡിൽ നമ്മൾ *#06# എന്ന് സെർച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ഫോണിൻ്റെ IMEI നമ്പർ നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് രണ്ടെണ്ണം കാണാൻ സാധിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കോപ്പി ചെയ്യുക. എല്ലാ ഫോണും കോപ്പി ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല ഈ ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്തിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് എൻ്റർ അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാം IMEI നമ്പർ മാച്ച്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടിക് മാർക്ക് അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ താഴെ കാണുന്ന അപ്ലൈ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് നമ്മുടെ ഈ എക്സ്ചേഞ്ചിങ് ഓഫർ അതിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കാണാം 6800 ഇപ്പോൾ നമ്മുടെ പഴയ ഫോണിന് Poco C3 എന്ന് പറയുന്ന നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണിന് നമുക്ക് വില കിട്ടിയിരിക്കുന്നത്. 7500 ആയിരുന്നു നമ്മൾ ഈ ഒരു ഫോൺ വാങ്ങിയിരുന്നത്. അപ്പോൾ നമുക്ക്
6800 നമുക്ക് നല്ലൊരു വില തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 6 മാസത്തോളമാണ് ഈ ഫോൺ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എക്സ്ചേഞ്ചിങ് അപ്ഡേ ചെയ്ത് കഴിഞ്ഞ് ഇനി താഴത്തേക്ക് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം ഇനി നമ്മൾ എത്ര രൂപയാണ് കൊടുക്കേണ്ടത്. 3299 രൂപയാണ് ഇനി നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഫോണും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാംസങ് ഗാലക്സി M12 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോണ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സാധാരണ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന പോലെ തന്നെ ബൈനോ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇനി കൊടുക്കാനുള്ള പൈസ 3299 രൂപ നമ്മൾ പേ ചെയ്യാനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണെങ്കിൽ അത് കൊടുത്തിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക, ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഫോൺ നമ്മൾ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ വാങ്ങിയ സാധനം വരും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ബോയിൻ്റെ അടുത്ത്, ഡെലിവറി ബോയിൻ്റെ അടുത്ത് നമ്മൾ കൊടുക്കുകയാണ്. അവർ നോക്കിയിട്ട് ഫോണിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആവും, നമുക്ക് ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഫോണിന് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ആ ഫോണ് ഡെലിവറി ആകുന്നതിന് മുന്നേ ആയിട്ട് ഈ പഴയ ഫോൺ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ള ഫോണ് നമുക്ക് കൊടുക്കാനും പാകത്തിന് നമ്മൾ റെഡിയാക്കി വെക്കണം. നമ്മൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ഫോണായിരിക്കും, അതുകൊണ്ട് തന്നെ ഡാറ്റാസൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും സെക്യൂർഡ് ആയിട്ട് തന്നെ ഈ ഫോണ് കൈമാറാനായിട്ട് റെഡിയാക്കി വെക്കണം. അതിന് നമ്മൾ കുറച്ച് സ്റ്റെപ്സ് കൂടി ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ലോക്കും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും, ഫിംഗറൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മുടെ ഫോൺ യൂസ് ചെയ്യുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റിനെ റിമൂവ് ചെയ്യുക. ലോക്കും അതുപോലെ തന്നെ പാസ്വേഡ്സും അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ്സും ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള ഡാറ്റാസൊക്കെ നമ്മൾ ബാക്കപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ പേഴ്സണൽ ഡാറ്റാസും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കപ്പ് ചെയ്ത് വെക്കുക. ഒരു കമ്പ്യൂട്ടറിലേക്ക് കോപ്പി ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി കാർഡിലേക്കോ നമ്മുടെ വേറെ ഏതെങ്കിലും ഫോണിലേക്കൊക്കെ കോപ്പി ചെയ്ത് വെച്ചിട്ട് ബാക്കപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ഫോണ് നമ്മൾ ഫാക്ടറി റീസെറ്റ് ചെയ്യുക. ഫാക്ടറി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ പോകും ഒരു പുതിയ ഫോണ് കിട്ടിയ മാതിരി ആകും. പക്ഷേ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല, നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട് മാക്സിമം സെക്യൂർഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ലെയറിംഗ് ആണ്. ലെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലക്ക് മേലക്ക് സാധനങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് നടക്കുക എന്നുള്ളതാണ് പരിപാടിയാണ് ലെയറിംഗ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഫാക്ടറി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റാസാണ് ഇവിടെ എന്താണ് ഡിലീറ്റ് ആയി കിടക്കുന്നത്. അപ്പോൾ ഇനി ഒരാൾ റിക്കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പേഴ്സണൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത പേഴ്സണൽ ഡാറ്റാസ് ആയിരിക്കും അവർക്ക് കിട്ടുക. അപ്പോൾ അത് കിട്ടാതിരിക്കാനും നമ്മൾ ലെയറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്നത്. ലെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത പേഴ്സണൽ ഡാറ്റാസിൻ്റെ മുകളിലേക്ക് ഒരുപാട് ഡാറ്റാസ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരാൾ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ മേലെ നമ്മൾ ഡിലീറ്റ് ചെയ്ത അവസാനം ഡിലീറ്റ് ചെയ്ത ഡാറ്റാസ് ആയിരിക്കും അവർക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ലെയറിംഗിനായിട്ട് നമ്മൾ ഇനി നമ്മുടെ ഫോണിലേക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ നമ്മൾ കയറ്റി കൊടുക്കുക എന്നുള്ളതാണ്. പാട്ടും അതുപോലെ തന്നെ സിനിമയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാക്സിമം നിറക്കുക, അത് ഡിലീറ്റ് ചെയ്യുക. പിന്നെയും മാക്സിമം നമ്മൾ ഫോൺ ഫുള്ളാകുന്ന മെമ്മറി, ഫോൺ മെമ്മറി ഫുള്ളാകുന്ന വരെ നമ്മൾ ഡാറ്റാസ് ആവശ്യമില്ലാത്ത ഫയലുകൾ നമ്മൾ കയറ്റുക, ഡിലീറ്റ് ആകുക. ഇങ്ങനെ കുറച്ച് ഒരു ഈ ഒരു പ്രോസസ്സ് നമ്മൾ കുറച്ച് തവണ ചെയ്യുക. ഇതാണ് ലെയറിംഗ് എന്ന് പറയുന്ന പരിപാടി. ഇങ്ങനെ നമ്മൾ കുറച്ച് തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് ഏറ്റവും അടി പോകും. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ഫയലുകൾ ഡിലീറ്റ് ചെയ്തായിരിക്കും ഏറ്റവും മുകളിൽ ഉണ്ടാകുക. അങ്ങനെ ഒരാൾ ഇനി നമ്മൾ ഫോൺ റിക്കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ നമ്മൾ ആവശ്യമില്ലാത്ത ഫയൽ കയറ്റി ഡിലീറ്റ് ആക്കിയതായിരിക്കും അവർക്ക് റിക്കവറി ആയിട്ട് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 95% അവിടെ സേഫ് ആണെന്ന് പറയാം. സോ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സെക്യൂർഡ് ആയിട്ട് നമ്മുടെ ഫോണ് കൈമാറാനായിട്ട് നമുക്ക് സാധിക്കും. എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് വിൽക്കാനായിട്ട് പറ്റും. അവിടെ നമുക്ക് 95% ആണ് നമുക്ക് എന്താണ് സെക്യൂരിറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു അത്യാവശ്യം കുറച്ചും കൂടി നല്ലൊരു വിവരമുള്ള ആക്കറോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് റിക്കവർ ചെയ്തെടുക്കാനുള്ളൂ. നമ്മൾ എത്ര ലെയറിംഗും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് റിക്കവർ ചെയ്ത് എടുക്കാനുള്ളതേ ഉള്ളൂ. എത്ര എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഡാറ്റാസ് നമ്മുടെ ഫോണിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ അത്യാവശ്യം അത്രയും നല്ല ഡാറ്റാസ് നമ്മൾ ഒരിക്കലും നമ്മൾ കയ്യിൽ നിന്ന് മിസ്സാകാൻ പാടില്ലാത്ത, വേറൊരാൾക്ക് കിട്ടാൻ പറ്റാത്ത ഡാറ്റാസ് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സെക്യൂർഡ് ആയിട്ട് തന്നെ നമ്മുടെ ഫോണ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഡെലിവറി ബോയ് വരുന്ന സമയത്ത് നമ്മുടെ ഓർഡർ ചെയ്ത ഫോൺ നമുക്ക് തരുകയും ഈ ഒരു ഫോൺ നമുക്ക് ഡെലിവറി ബോയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. അവർ ഒന്ന് പരിശോധിക്കും EMI നമ്പറും അതുപോലെ തന്നെ ഫോൺ ഫിസിക്കലായിട്ടൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ എക്സ്ചേഞ്ച് ചെയ്ത ഫോൺ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഫോൺ ഓൺലൈൻ വഴി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓൺലൈൻ വഴി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.